ഹോംലെറ്റ് എക്സ്പോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചില്ലി ചിക്കൻ ആണ്. എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ചില്ലി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്. ചിക്കൻ 1 കിലോ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചൊക്കെയാണ്. 4 സവാള, 1 ക്യാപ്സിക്ക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ടൊമാറ്റോ സോസ്, സോയ സോസ്, കോൺഫ്ലോർ പൗഡർ, 2 മുട്ട, 4 പച്ചമുളക് കട്ട് ചെയ്തത്, മുളക് പൊടി, ഗരം മസാല പൊടി, കുരുമുളക് പൊടി, പഞ്ചസാര, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചില്ലി ചിക്കൻ മസാല പൗഡർ, എണ്ണ. ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്യേണ്ടതുണ്ട്. അതിനായി നമുക്ക് മസാല ചേർക്കാം. 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല പൊടി, 1 കപ്പ് കോൺഫ്ലവർ പൗഡർ, മുട്ട, 2 മുട്ടയാണ് ചേർക്കുന്നത്, 2 സ്പൂൺ സോയ സോസ്. ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം വേണമെങ്കിൽ ചേർത്താൽ മതി. ചിക്കനിലെ വെള്ളം കൊണ്ടേന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിൽ എണ്ണ വളരെ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. കൂടുതൽ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ പിന്നെ അത് വേസ്റ്റായി പോകും. അതുകൊണ്ട് എണ്ണ ആവശ്യത്തിനേ എടുത്തിട്ടുള്ളൂ. ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഇടാം. ചിക്കൻ കംപ്ലീറ്റ് ആയിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇതിനി എടുക്കാം. ഇനി ഇതിലുള്ള എണ്ണയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കാം. അതിനെ കുറച്ച് എണ്ണ നമുക്ക് കോരി മാറ്റാം. ഇത്തിരി എണ്ണയുടെ ആവശ്യമില്ല. ഇതിലേക്ക് ആദ്യം സവാള, ക്യാപ്സിക്കം, പച്ചമുളക്, ഇതിലല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വേകണമെന്നില്ല. ഒന്ന് വാട്ടിയെടുത്താൽ മതി.
കുറച്ചൊന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 സ്പൂണ് കുരുമുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി. പച്ചമുളക് ചേർത്തുകൊണ്ട് മുളക് പൊടി കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. ചില്ലി ചിക്കൻ മസാല 2 സ്പൂൺ. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ കോൺഫ്ലോർ, 1 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് വഴറ്റി. ഇനി നമുക്കിത് സോസ് ചേർക്കാം. 2 സ്പൂൺ സോയാ സോസ്, 4 സ്പൂൺ ടൊമാറ്റോ സോസ്. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ വെള്ളം ചേർക്കണ്ട. കുറച്ചൊന്ന് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തെടുക്കണം. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേവി തയ്യാറായി. ഇതിലേക്ക് ഇനി ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ചില്ലി ചിക്കൻ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് മിസ്സാവാതിരിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഷോർട്ട് ബ്രേക്ക്.